നമസ്കാരം, ഞാൻ ശശികുമാർ. ബിൽഡഗോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിലിരിക്കുമ്പോൾ ഇന്ന് ഏത് വീഡിയോ ചെയ്യണം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇന്നത്തെ ഒരു കോള്. അദ്ദേഹം വീട് പണി തുടങ്ങാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി മൊത്തം കരാറ് കൊടുക്കണോ അതോ ലേബർ കരാറ് കൊടുക്കണോ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതാണ് ഉചിതം എന്ന് ചോദിച്ചിട്ടാണ് പുള്ളിയുടെ കോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ആ ഒരു വിഷയം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു സംശയം ഉണ്ടായിരിക്കും, ഏത് തരത്തിൽ നമ്മൾ വീട് പണി ചെയ്യിക്കണം എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതാണ്, അതിൻ്റെ മെറിറ്റ് എന്താണ്, ഡിമെറിറ്റ് എന്താണ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് അത്തരം ഒരു വിഷയങ്ങളുമായിട്ട് ഇന്നത്തെ ഈ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം നമുക്ക് വീട് പണി തുടങ്ങുന്ന സമയത്ത് നമ്മൾ കൃത്യമായ പ്ലാനും അതുപോലെ തന്നെ എൻജിനീയറുടെ ആർക്കിടെക്റ്റിൻ്റെ പ്ലാനൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം വർക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് മൊത്തം കരാറ് കൊടുക്കുന്നതാണോ നല്ലത്, ലേബർ കരാറ് കൊടുക്കുന്നതാണോ നല്ലത് എന്ന് പലർക്കും സംശയമുണ്ട്. അപ്പോൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നതിനൊരു 2-3 രീതികളിൽ നമുക്കിതിനെ കണക്കാക്കാം. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് നമുക്ക് മൊത്തം കരാറ് കൊടുക്കുന്നത് തന്നെയാണ്. കാരണം എല്ലാ മെറ്റീരിയലും അതുപോലെ തന്നെ ലേബറും എല്ലാം ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ച് അദ്ദേഹം നമ്മളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അവസാനം നമുക്ക് കീ ഹാൻഡ് ഓവർ ചെയ്യുന്ന വരെയുള്ള വർക്ക് ടോട്ടലി ചെയ്യുന്നതാണ് നമ്മൾ മൊത്തം കരാറ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം. അതുപോലത്തെ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് മെറ്റീരിയൽ നമ്മൾ പാർട്ടി സപ്ലൈ ചെയ്ത ശേഷം ലേബർ വർക്ക് മാത്രം നമ്മൾ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുക. മൊത്തം ലേബർ ജോലികളെല്ലാം പുള്ളി ചെയ്യുകയും വീടിൻ്റെ നിർമ്മാണം എല്ലാം പുള്ളി ചെയ്യുകയും മെറ്റീരിയൽസ് നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി. മറ്റൊരു രീതി എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ മെറ്റീരിയൽസ് എടുത്തു കൊടുക്കുക, അതുപോലെ തന്നെ ലേബേഴ്സിനെ നമ്മൾ തന്നെ സംഘടിപ്പിച്ചിട്ട് കൊടുക്കുന്ന രീതി. അപ്പോൾ ഈ 3 രീതികളിൽ നമുക്ക് വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് ഏതാണ് ഏറ്റവും കൂടുതൽ മെച്ചം അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഏതാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ കാര്യം, അതായത് മെറ്റീരിയലും ലേബേഴ്സും എല്ലാം നമ്മൾ കോൺട്രാക്ടറെ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യുന്നൊരു വർക്ക്, അതാണ് നമ്മൾ മൊത്തം കരാറ് കൊടുക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ ഒരു വീടിൻ്റെ നിർമ്മാണത്തിന് സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ എന്ന് നമ്മൾ കണക്ക് കൂട്ടിയിട്ട് നമ്മൾ മൊത്തം വർക്ക് ആ കോൺട്രാക്ടറെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഉള്ളൊരു മെച്ചം എന്ന് പറയുന്നത് നമുക്ക് യാതൊരുവിധ ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ആ മൊത്തം വർക്ക് കൊടുക്കുന്ന സമയത്ത് സ്റ്റേജ് ബൈ സ്റ്റേജിൽ ക്യാഷ് നമ്മൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ കരാർ എഴുതിയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ക്യാഷ് കൊടുക്കുക, നമ്മൾ വർക്കിൻ്റെ അപ്ഡേഷൻസൊക്കെ ഒന്ന് നോക്കുക. കാരണം ഇത് ഏറ്റവും കൂടുതൽ എളുപ്പം എന്ന് പറയുന്നത് സ്ഥലത്തില്ലാത്ത ഓണർമാർ, അതായത് വിദേശത്തോ അല്ലെങ്കിൽ ബിസിനസ്സുമായിട്ട് ഫുള്ള് യാത്രകളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ വീട് പണിയുടെ നിർമ്മാണം A to Z ഡെയിലി കാര്യങ്ങൾ നമുക്ക് അന്വേഷിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള പരിപാടിയാണ് വീടിൻ്റെ നിർമ്മാണം മൊത്തം കരാറ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റേജിലും നമുക്ക് എല്ലായ്പ്പോഴും വർക്കിൻ്റെ ഒരു മേൽനോട്ടം ജസ്റ്റ് ഏതുവരെ ആയി നിർമ്മാണം എന്നൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആവും. ഇത് ചെയ്യുമ്പോൾ ഇതാണ് ഏറ്റവും അതിൻ്റെ ഒരു ഈസി ആയിട്ടുള്ളൊരു വേ. പക്ഷെ നമ്മൾ ഇത് ഏൽപ്പിക്കുന്ന ഒരു സമയത്ത് കൃത്യമായും അതുപോലെ നല്ല ഉത്തരവാദിത്വത്തിലും വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സിനെ ഏൽപ്പിക്കുക. അതാണ് ഇതിൽ പറയുന്ന ഒരു പ്രധാന കാര്യം. കാരണം നമുക്ക് അവരുടെ ഈ നേരത്തെയുള്ള വർക്കുകൾ കണ്ടിട്ടോ അല്ലെങ്കിൽ അതേക്കുറിച്ചൊരു അഭിപ്രായമൊക്കെ അന്വേഷിച്ച ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള കോൺട്രാക്ടേഴ്സിനെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. കാരണം അവരുപയോഗിക്കുന്ന മെറ്റീരിയലിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എഗ്രിമെൻറ്റിൽ കൃത്യമായിട്ട് ഏതെല്ലാം തരത്തിലുള്ള മെറ്റീരിയലുകളാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള മെറ്റീരിയലുകളെല്ലാമാണോ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇലക്ട്രിക്കലാവട്ടെ, പ്ലംബിംഗ് ആവട്ടെ, അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രിക്കുകൾ അതിൻ്റെ ക്വാളിറ്റി എത്രമാത്രം നമ്മൾ ചെക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും. വെട്ടുകല്ലാണ് സാധാരണ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് വെട്ടുകല്ലാണ് ഇറക്കുന്നത്. സോളിഡ് ബ്ലോക്ക് വളരെ അപൂർവ ആളുകളാണ് ചെയ്യുന്നത്. അപ്പോൾ വെട്ടുകല്ല് നല്ല ക്വാളിറ്റിയിലുള്ള വെട്ടുകല്ലാണോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം.
ഇനി നമുക്ക് ഇതിന് എക്സ്ട്രാ വേണമെങ്കിൽ ഒരു എൻജിനീയേഴ്സിനെയൊക്കെ കൺസൾട്ടിങ്ങിനായിട്ട് നിർത്തി അവരുടെ ഒരു അണ്ടറിൽ നമുക്കൊരു സൂപ്പർവിഷനിലൊക്കെ നമുക്ക് മൊത്തം കരാറ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കോൺട്രാക്ടർ ചെയ്യുന്ന വർക്കുകൾ നമ്മുടെ എഗ്രിമെൻ്റ് പ്രകാരമാണോ അത് അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ തന്നെയാണോ ചെയ്യുന്നത് എന്നൊക്കെ അറിയാനായി നമുക്കൊരു എൻജിനീയറെ അല്ലെങ്കിൽ ഒരു സൂപ്പർവൈസറെയോ നമുക്ക് കൺസൾട്ടിങ്ങിനായിട്ട് സമീപിച്ച് അവരുടെ മേൽനോട്ടത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് പരിശോധിക്കാൻ കഴിയും. അതുപോലെ തന്നെ വർക്ക് കറക്റ്റ് ടൈമിൽ അപ്ഡേഷൻസ് ആയിട്ട് പോകുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അറിയാം. ഇത്രയും കാര്യങ്ങൾ നമ്മളിതിൽ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചു കൊണ്ടാണോ ഇത്തരത്തിലുള്ള വീടിൻ്റെ നിർമ്മാണം മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന പേയ്മെൻറ്റ് എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുള്ള ആ ടൈമിന് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ ആ ടൈമിനുള്ളിൽ തീർക്കാവുന്ന പ്രോസസ്സിങ് എന്തൊക്കെയാണ് എന്ന് നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക. ആ മെൻഷൻ ചെയ്ത വർക്കുകളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ മൊത്തം വർക്ക് കൊടുക്കുന്നത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. അതുപോലെ നമ്മൾ മൊത്തം കരാറാണ് കൊടുക്കുന്നത് എങ്കിൽ എഗ്രിമെൻറ്റിൽ എല്ലാ വർക്കും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. ഏതെല്ലാം മെറ്റീരിയലുകളാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഏതെല്ലാം സ്റ്റേജിലാണ് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്, അപ്പോൾ എന്തൊക്കെയാണ് പാർട്ടി തരേണ്ടത്, അതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് കോൺട്രാക്ടർ വഹിക്കേണ്ടത് എന്നുള്ളതൊക്കെ. നോർമൽ കേസിൽ നമുക്ക് മൊത്തം കരാറാണെങ്കിലും ലേബർ കരാറാണെങ്കിലും ഇലക്ട്രിസിറ്റിയും അതുപോലെ തന്നെ വെള്ളവും പാർട്ടിയാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ബാക്കി എല്ലാവർക്കും കോൺട്രാക്ടർ വഹിക്കേണ്ടതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്തിട്ട് വേണം ഏത് വർക്കും തുടങ്ങാൻ. ഇനി ഈ മൊത്തം കരാർ കൊടുക്കുന്നതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണ് എന്ന് വെച്ചാൽ, നമ്മളൊരു കോൺട്രാക്ടറെ വർക്ക് ഏൽപ്പിച്ചു, ഇദ്ദേഹം പ്രോപ്പറായിട്ട് നമ്മൾക്ക് അത് സമയത്തിന് ക്യാഷ് കൊടുക്കുകയും അതേപോലെ അദ്ദേഹത്തിൻ്റെ ഒരു നിർമ്മാണം അത്രയും അപ്ഡേഷൻസ് അല്ലാതെ വരികയും ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ടും പല പ്രശ്നങ്ങളുണ്ടാവും. കാരണം നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ള ക്യാഷുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പെടും. ഒരുപക്ഷെ അദ്ദേഹം അത്രയും നിർമ്മാണം പൂർത്തീകരിക്കാതെ വരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു വർക്ക് അവിടെ പെൻഡിങ് വരുന്ന ഒരു പ്രവണത നമുക്ക് കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കരാറിൽ എഴുതിയിട്ടുള്ള ഇത് പ്രകാരമുള്ള മെറ്റീരിയൽ തന്നെ, ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിക്കാതെ പലരെയും കബളിപ്പിക്കുന്ന രീതിയിൽ പല കോൺട്രാക്ടേഴ്സും ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കബളിപ്പിക്കൽ തടയുന്നതിനായിട്ടാണ് നമ്മളൊരു എൻജിനീയറെയോ ഒരു സൂപ്പർവൈസറെയോ അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെ സമീപിച്ച് അവരുടെ ഒരു സൂപ്പർവിഷൻ ഈ കാര്യത്തിൽ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ നല്ല വിശ്വസ്തരായിട്ടുള്ള കോൺട്രാക്ടേഴ്സിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളതെങ്കിൽ ഇത്തരത്തിൽ ഇവരുടെ ഒന്നും സാന്നിധ്യമില്ലാതെ തന്നെ നമുക്ക് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ നമ്മളിവിടെ മെറ്റീരിയലുകൾ കൃത്യമായ പറഞ്ഞിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്നുകൂടി നമ്മളതിൽ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങളാണെങ്കിൽ നമുക്ക് മൊത്തം വർക്ക് കൊടുക്കുന്നത് വളരെ ഈസി ആയിട്ട് തന്നെ വീടിൻ്റെ നിർമ്മാണം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനി നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, മെറ്റീരിയൽസ് നമ്മൾ കൊടുക്കുകയും അതുപോലെ തന്നെ ലേബേഴ്സ് ഒരു വ്യക്തിയെ കരാർ ഏൽപ്പിക്കുകയും ചെയ്യുക, ഒരു കോൺട്രാക്ടറെ നമ്മൾ കരാർ ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ. അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായ അല്ലെങ്കിൽ നല്ല മെറ്റീരിയൽസ് തന്നെ നമുക്ക് അവർക്ക് സപ്ലൈ ചെയ്യാൻ കഴിയും. കാരണം നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺട്രാക്റ്റ് എടുത്തിട്ടുള്ള ആളുകൾക്ക് വൃത്തിയിൽ അദ്ദേഹത്തിന് മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ ടെൻഷനും വേണ്ട. അത് സമയാസമയങ്ങളിൽ നമ്മുടെ ഓണറെ അറിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്ന ആളാണെങ്കിൽ വളരെ സ്മൂത്തായിട്ട് തന്നെ വർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളെല്ലാം നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിയും. ഈ ലേബർ കരാർ കൊടുക്കുന്നത് തന്നെ പല തരത്തിലുണ്ട്. ഒന്ന്, നമ്മളെല്ലാ മെറ്റീരിയലും കൊടുത്തുകൊണ്ട് ലേബർ മൊത്തത്തിൽ വീട് പണിയുടെ മൊത്തം ലേബർ വർക്ക് കരാർ കൊടുക്കുന്ന രീതിയുണ്ട്. പിന്നെ മറ്റൊരു രീതി എന്ന് പറയുന്നത് നമ്മൾ സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് ലേബർ കരാർ കൊടുക്കുക. അതായത് ഓരോന്നും കരാർ തന്നെ ആയിരിക്കും, പക്ഷേ ഓരോ നിർമ്മാണത്തിൻ്റെയും ഘട്ടങ്ങളിൽ ഓരോ സ്റ്റേജ്, അതായത് ഫൗണ്ടേഷൻ ഒരു സ്റ്റേജ്, അത് കഴിഞ്ഞാൽ സ്ട്രക്ചറൽ വർക്ക് ചെയ്യുന്നതിന് ഒരു സ്റ്റേജ്, അതായത് കെട്ടും വാർപ്പും, പിന്നീട് പ്ലാസ്റ്ററിങ് ഒരു സ്റ്റേജ്, അതുപോലെ തന്നെ ഫ്ലോറിങ്, ടൈൽ പേവിങ്, അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന രീതി. അതാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും.
കുറച്ചുകൂടെ ഈസി മീൻസ് വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ചും കൂടെ എല്ലാറ്റിലും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ നമുക്ക് അതിൻ്റെ പ്രൊഫഷണൽസുകളെ നമുക്ക് തിരഞ്ഞെടുത്ത് ഏൽപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിലൊക്കെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഇതിന് നമ്മൾ ഒന്നുകിൽ ഓണർ അല്ലെങ്കിൽ ഓണർ ഏൽപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സൂപ്പർവൈസർ അതിന് മുന്നിട്ടിറങ്ങേണ്ട ഒരു ആവശ്യം വരും. കാരണം മെറ്റീരിയൽസ് സമയാസമയങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാൾ അതിന് വേണ്ടിയിട്ട് ഫ്രീ ആയിരിക്കണം. അത്രേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അതായത് നമുക്ക് തന്നെ അറേഞ്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ് പലതും. എങ്കിൽ പോലും ഒരാൾ കൃത്യമായിട്ട് അതിൻ്റെ ഒരു പിന്നണിയിൽ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ, സൂപ്പർവൈസർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായ അതിൻ്റെ പ്രോസസ്സിങ് നടത്താൻ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. നമുക്ക് മെറ്റീരിയൽസ് എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് വില കുറഞ്ഞ് എവിടെയൊക്കെ കിട്ടും എന്നൊക്കെ അന്വേഷിച്ച് അത് കണ്ടെത്തുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ ബജറ്റിൽ തന്നെ നമുക്ക് വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കും. ഉദാഹരണമായിട്ട് ഫൗണ്ടേഷൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഫൗണ്ടേഷൻ്റെ കരിങ്കല്ല് പണിക്കാരുടെ ഏറ്റവും നല്ല ലേബർ ചെയ്യുന്ന ആളുകൾ, അതായത് കരാറെടുത്ത് കൃത്യമായ ഉത്തരവാദിത്തത്തിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ നമ്മൾ കണ്ടെത്തി അവരെ കരാർ ഏൽപ്പിക്കുക. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ആ വർക്ക്, അവരുടെ വർക്ക് വളരെ ഉത്തരവാദിത്തത്തിൽ ചെയ്യും. അതിനുശേഷം ബെൽറ്റ്, കോൺക്രീറ്റും അതുപോലെ കെട്ടും വാർപ്പും, ഇത് വേണമെങ്കിൽ നമുക്ക് കെട്ടും വാർപ്പും ഒരു ടീമിനെ തന്നെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ സ്പ്ലിറ്റായിട്ടും ചെയ്യാം. സ്പ്ലിറ്റായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ കുറച്ചും കൂടെ വലിയ വലിയ ഫ്ലാറ്റ് വർക്കുകളൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസി അതായിരിക്കും. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വർക്ക് ചെയ്യുന്ന മെറ്റീരിയലിൻ്റെ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന അതിൻ്റെ ക്വാണ്ടിറ്റി എം ക്യൂബൊക്കെ കണക്കാക്കി, അല്ലെങ്കിൽ എത്ര ഏരിയ ആണോ എന്നൊക്കെ കണക്കാക്കി അതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് കരാർ കൊടുക്കുന്ന രീതിയുണ്ട്. അതല്ലാതെ നമുക്ക് കെട്ടും വാർപ്പും സ്ക്വയർ ഫീറ്റിന് ഒരു കരാർ കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരെന്ത് ചെയ്യും, കെട്ടുകയും ചുമര് കെട്ടുകയും അതുപോലെ തന്നെ വാർക്കുകയും ഒക്കെ എല്ലാം ഒരൊറ്റ സ്റ്റേജിൽ ഒരു ടീം തന്നെ ചെയ്തു പോയിക്കോളും. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് നല്ല രീതിയിൽ നല്ല ഉത്തരവാദിത്തത്തിൽ കെട്ടും വാർപ്പും ഒക്കെ വൃത്തിയിൽ ചെയ്യുന്ന ടീമുകളെ നമുക്ക് കണ്ടെത്തി അവർക്ക് അതിൻ്റെ ഒരു റേറ്റ് മാത്രം കണക്കൂട്ടിയിട്ട് അത് കൊടുക്കുക. അതിനുശേഷം പ്ലാസ്റ്ററിങ്ങും ഒന്നുകിൽ ഈ ടീമിനെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം, അതല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ ചിലപ്പോൾ ഒരു വർക്ക് കൊടുത്ത ശേഷമായിരിക്കും നമ്മൾ അറിയുക, അയ്യോ പുള്ളിയുടെ വർക്ക് ഇന്ന ഡിഫക്റ്റുകളുണ്ട്, അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് ഇദ്ദേഹത്തെ ആ വർക്ക് ഏൽപ്പിക്കാതെ വേറൊരു ടീമിനെ നമുക്ക് ഏൽപ്പിക്കാൻ സാധിക്കും. അതൊരു പക്ഷേ നമ്മൾ മൊത്തം കരാർ കൊടുത്തു കഴിഞ്ഞാൽ, ലേബർ മൊത്തം കരാർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ വർക്ക് കഴിയോളം പുള്ളീനെ മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് അതിൻ്റെ സ്പെഷ്യലൈസ്ഡ് ആളുകളെ നമുക്ക് ഏൽപ്പിക്കാൻ സാധിക്കും. പ്ലാസ്റ്ററിങ് ആവട്ടെ, ഫ്ലോറിങ് ആവട്ടെ, അങ്ങനെ അത്തരം കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു രീതിയാണ് കുറച്ചും കൂടെ ഈസി ആയിരിക്കുക. പക്ഷെ നമ്മൾ സൈറ്റിൽ ഒരാൾ നോക്കേണ്ട ആൾ വേണം. കാരണം ഈ ഒരു വർക്ക് എൻജിനീയർ തന്ന പ്ലാൻ പ്രകാരം തന്നെയാണോ പണിയുന്നത് എന്ന്, അത് കോൺട്രാക്റ്റ് കൊടുത്താലും ശരി, ലേബർ കോൺട്രാക്റ്റ് കൊടുത്താലും ശരി, നമ്മൾ നേരിട്ട് ചെയ്യുകയാണെങ്കിൽ ശരി, എൻജിനീയർ തന്നിട്ടുള്ള പ്ലാൻ പ്രകാരം തന്നെയാണോ, അതേ മെഷർമെൻറ്റ്സ് തന്നെയാണോ ഇവർ ചെയ്യുന്നത് എന്നുകൂടി നമുക്ക് നോക്കി മനസ്സിലാക്കാൻ ഒരു സൂപ്പർവൈസർ, എൻജിനീയർ, ഒരു കൺസൾട്ടിങ് ടീമിനെ നമുക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അതുകൂടാതെ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് മെറ്റീരിയലും നമ്മൾ കൊടുക്കുക, അതുപോലെ തന്നെ വർക്ക് നമ്മൾ ലേബേഴ്സിനെ കൊണ്ട് ചെയ്യിക്കുക. ഇത് ചെയ്യുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, കൃത്യമായിട്ട് നമ്മൾ കൺസ്ട്രക്ഷൻ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ് എങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം ലേബേഴ്സിനെ കണ്ടെത്താനുള്ള കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ലേബേഴ്സിനെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ നമുക്ക്, അതുപോലെ തന്നെ മെറ്റീരിയൽ നമുക്ക് സൈറ്റിൽ ഇറക്കി കൊടുക്കാൻ അല്ലെങ്കിൽ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുവാൻ നമുക്ക് തന്നെ കഴിയും എങ്കിൽ കുറച്ച് ഈസി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലേബേഴ്സിന് തന്നെ ലേബർ വർക്ക് തന്നെ ആയിട്ട് ചെയ്യാം. അപ്പോൾ വരുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മൾ ലേബേഴ്സിന് ഡെയിലി പേയ്മെൻറ്റോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വീക്കിലി പേയ്മെൻറ്റോ ഒക്കെ കൊടുത്തുകൊണ്ടായിരിക്കും ചെയ്യുക. അതല്ല, നമ്മൾ ലേബർ കരാറാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ വീക്കിലി. അത് നമ്മൾ എങ്ങനെയാണോ, ഇപ്പോൾ മൊത്തം കരാറ് കൊടുക്കുകയാണെങ്കിൽ ശരി, ലേബർ കരാറ് കൊടുക്കുകയാണെങ്കിൽ ശരി, നമ്മളൊരു കൃത്യമായ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാരണം എന്തൊക്കെ വർക്കുകളാണ് അവരതിൽ ചെയ്യാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ വീട് നമ്മൾ കരാറൊക്കെ കൊടുത്ത ശേഷമായിരിക്കും ചിലപ്പോൾ എലിവേഷനൊക്കെ കണ്ട ശേഷം കോൺട്രാക്ടർ, അയ്യോ ഈ എലിവേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന വർക്കുകളൊക്കെ അഡീഷണൽ വരും, അപ്പോൾ അതുകൊണ്ട് അതിന് ഞങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് തരേണ്ടി വരും എന്നൊക്കെ പറയും.
അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒഴിവാക്കാം. കാരണം ആദ്യം നമ്മൾ പ്ലാന്, അതുപോലെ തന്നെ അതിൻ്റെ എലിവേഷൻ എല്ലാം നമ്മൾ കോൺട്രാക്ടറെ കാണിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കരാറ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിലെന്തെല്ലാം എക്സ്ട്രാ വർക്കുകൾ, അവർ പറഞ്ഞ റേറ്റുകളുടെ അപ്പുറത്തോട്ട് എന്തൊക്കെ എക്സ്ട്രാ വർക്കുകൾ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇതിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ നമുക്കത് കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് വർക്ക്, ഒരു വീടിൻ്റെ നിർമ്മാണം വളരെ ഈസി ആയിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് തീർക്കാൻ സാധിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട് തന്നെ കൃത്യമായ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.